നിങ്ങളെ ജീവന് തുല്യ സ്നേഹിച്ചുള്ളാണ് ഞാൻ. മോം പറഞ്ഞു ഒക്കെ നേരാണ്. ആ ഹാജി ഒരു ദുഷ്ടനാണ് എനിക്കറിയാം. പക്ഷേ ഫൗസിമോള് പാവമാണ്. മോൻ ആ കുട്ടിനെ വിഷമിപ്പിക്കരുത്. കാര്യമായ ഷോപ്പിംഗ് കഴിഞ്ഞുള്ള വരവാണല്ലോ. ഞാനും വീട്ടിലേക്കാ, വാ കയറ്. വലിയ ഗൗരവത്തിനാണല്ലോ, കാര്യം എന്താ? വേണ്ട, നിങ്ങൾ എന്നോട് മിണ്ടരുത്. സഫിയ, അറിയാതെ മോഹിച്ചു പോയി, പക്ഷേ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ചീത്തയാണ്. സഫിയ, ഞാൻ നിന്നോട് എന്ത് ചെയ്തു? എന്നോടല്ല, ആ പാവം പെണ്ണിനോട്. അവളുടെ വാപ്പ നിങ്ങളോട് ചെയ്ത തെറ്റിന് അവൾ എന്ത് പഴച്ചു? ഇനി ഒരിക്കലും എന്നെ കാണാൻ വരരുത്. ഒക്കെ ഒരു പൊട്ട സ്വപ്നം പോലെ ഞാൻ മറന്നോളാം. കഴിയുമെങ്കിൽ അവൾക്കൊരു ജീവിതം കൊടുക്കണം. എന്നോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ. ഇപ്പൊ മനസ്സിലായോടാ ചെറ്റകളെ, പരിന്തിന് മീതെ പണവും പറക്കൂല്ല എന്ന് അമ്മടകിണ്ടി. ഇന്നലെ വരെ എന്നെ ഞണ്ണിലാസർ ഞണ്ണിലാസർ എന്ന് വിളിച്ചിരുന്ന ഈ കടാപ്പുറത്തെ തെണ്ടികൾ മുഴുവൻ ഇന്നിപ്പ വേ ലാസറിന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കള്ളു കുടിച്ച് ചത്ത് ഛർദിച്ച് മലന്ന് കിടക്കണേണ്. ഇന്നിപ്പ ഈ ലാസർ ആരാണെന്നറിയാവാ? ഓടീശ്വരൻ, അതായത് ലക്ഷപ്രഭു. ആര്? ലക്ഷപ്രഭു. ആരേണ്ടത്? തെങ്ങാണ. തെങ്ങിന് കള്ളു വേണ്ടല്ല അല്ലേ? ഇത് തെങ്ങല്ല, ആളാണാ. തനിക്ക് കള്ളു വേണാടു, ഞാൻ മേടിച്ചു തരാം. ഇത് ആളുകൾ കുറെ ഉണ്ടല്ല. ഒരു കാര്യം പറയട്ടെ, പറയടാ. നീയൊക്കെ കൂടി കടത്തിക്കൊണ്ടുവന്ന ഹാജിയാരുടെ സാധനങ്ങൾ ഇവിടെ എനിക്കറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലതാറേ, എനിക്കറിയാല്ല, എനിക്കറിയാൻ പാടില്ല. അപ്പ ബലാലെ നമ്മളോട് കണക്ക് തീർക്കുകയായിരുന്നല്ലേ? വിടൂല, ഓനെ നമ്മൾ വിടൂല. വേണ്ട ബാപ്പ, ബാപ്പ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം, പക്ഷെ ബാപ്പൊട്ടിക്കാൻ ഒന്നും ചെയ്യരുത്. കൊണ്ടവന്റെ കൂടെ നിറങ്ങി പൊള്ള വീർപ്പിച്ചിട്ട് നിന്ന് മോങ്ങണ. Thank you.
അജയരെ, ആ കള്ളക്കഴിവരുടെ മുമ്പ് നമ്മളെ പറ്റിച്ചു. അപ്പ താൻ പറഞ്ഞ? അതെ, കടപ്പുറത്തുള്ള ബീരാൻ എന്നോട് പറഞ്ഞത്. ബാപ്പുട്ടി അവന്റെ ആൾക്കാരും കസ്റ്റംസുകാരെ വേഷം കെട്ടിയാ നമ്മുടെ ചരക്ക് തട്ടിയത്. നായിന്റെ മോൻ.